നമുക്ക് പഴംപൊരി തയ്യാറാക്കാം. ഇതിനാവശ്യമായത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏത്തപ്പഴം, മൈദ, അരിപ്പൊടി, പഞ്ചസാര, മഞ്ഞൾപ്പൊടി, ഉപ്പ്, എണ്ണ, വെള്ളം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 3 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അല്പം ഉപ്പ് കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒത്തിരി കൂടി പോകാതെ നോക്കണം. മാവ് നമ്മളൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മൂന്ന് പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഒരു പഴം 3 പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് പഴവും നമുക്കിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് പഴം പൊരിക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പഴവും മാവിൽ മുക്കി എണ്ണയിലിട്ട് കൊടുക്കാം. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മറിച്ച് 2 വശവും നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. പഴംപൊരി റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.